हाय फ्रेंड्स इनशॉटिन्റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം। फ्रेंड्स വല്ലാർപാടത്തു നിന്ന് നമ്മൾ നേരെ ഇനി പോകുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്। ഫോർട്ട് കൊച്ചിയിലേക്ക് ഇവിടെ നിന്ന് വൈപ്പിനിൽ നിന്ന് ജംഗാറിലാണ് നമ്മൾ പോകുന്നത്। ജംഗാറിൽ കയറുവാൻ ഒരു കാറിനെ 50 രൂപയുടെ ടിക്കറ്റ് ആണ് എടുക്കേണ്ടത്। ഇവിടെ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് എത്താൻ ഇതാണ് ഏറ്റവും നല്ല എളുപ്പമുള്ള മാർഗം। കരമാർഗ്ഗമാണെങ്കിൽ ഇവിടെ നിന്ന് 20 കിലോമീറ്റർ നമ്മൾ ചുറ്റി അങ്ങോട്ട് എത്തണം। തൃശ്ശൂരിൽ നിന്ന് ഇതുവഴിയാണെങ്കിൽ ഫോർട്ട് കൊച്ചിയിലേക്ക് 70 കിലോമീറ്ററും പൂർണ്ണമായും കരമാർഗ്ഗത്തിലൂടെയാണെങ്കിൽ 92 കിലോമീറ്ററും സഞ്ചരിക്കാനുണ്ട്। എറണാകുളത്ത് നിന്ന് റോഡ് മാർഗ്ഗവും ജലമാർഗ്ഗവും ഫോർട്ട് കൊച്ചിയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും। യാത്രാ സൗകര്യത്തിനായി സർക്കാർ ഗതാഗതവും സ്വകാര്യ ഗതാഗതവും നിലവിൽ ഇവിടെ ലഭ്യമാണ്। അങ്ങനെ നമ്മുടെ കാറും ജംഗാറിലേക്ക് കയറ്റി ഒരുപാട് വാഹനങ്ങൾ കയറാനുണ്ട്। വേമ്പനാട്ടുകായലിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്। വേമ്പനാട്ടുകായലിൻ്റെയും അറബിക്കടലിൻ്റെയും സംഗമ സ്ഥലം കൂടിയാണിത്। അതുപോലെ നിലവിലെ ഇന്ത്യയിലെ 12 പ്രധാന തുറമുഖങ്ങളിൽ ഒന്നായ കൊച്ചി തുറമുഖം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്। വെള്ളാർപാടത്തു നിന്നുള്ള കണ്ടെയ്നറുകളാണ് ഈ കപ്പലുകളിൽ കയറ്റി പോകുന്നത്। ഇവിടെ പട്രോളിംഗ് നടത്തുന്ന കോസ്റ്റൽ പോലീസിന്റെ ബോട്ടുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും। അങ്ങനെ നമ്മുടെ ജംഗാറ് കരയ്ക്കടുത്തിട്ടുണ്ട്। ആദ്യം നമുക്ക് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്ക് പോകാം। ഇവിടെയുള്ള ചീനവലകൾ വളരെ പ്രശസ്തമാണ്। 14 നൂറ്റാണ്ടിൽ ചൈനക്കാരാണ് ഈ പ്രദേശത്ത് വന്ന് ചൈനീസ് വലകൾ ഇവിടെ സ്ഥാപിച്ചത്। അങ്ങനെയാണ് ചൈനയെ പോലെ എന്ന അർത്ഥം വരുന്ന കോ ചിൻ എന്ന പദം ലോപിച്ച് കൊച്ചിൻ എന്ന പേര് ഇവിടെ വരാൻ കാരണമെന്ന് പറയപ്പെടുന്നു। അതിനുശേഷം 15 നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇവിടെ ഒരു കോട്ട പണിതതിന് ശേഷം ഈ പ്രദേശത്തെ ഫോർട്ട് കൊച്ചി എന്നറിയപ്പെടാനും തുടങ്ങി। ജീർണിച്ച കോട്ടയുടെ ഏതാനും അവശിഷ്ടങ്ങൾ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ। ഇവിടെ ഹെലികോപ്റ്ററുകളിലും പട്രോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്। കൊച്ചി മുസ്ലിസ് ബിനാലെ നടക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്। അതുപോലെ തന്നെ ന്യൂ ഇയറിനെ കൂറ്റൻ ക്രിസ്മസ് പാപ്പായ കത്തിക്കുന്നതും ഇവിടെ തന്നെയാണ്। കായലും കടലും സന്ധിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ വളരെ അപകടം പിടിച്ച സ്ഥലങ്ങളാണ്। അതുകൊണ്ട് തന്നെ ലൈഫ് ഗാർഡുമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്। ലോക്ക്ഡൗണിന് ശേഷം ഒരുപാട് ആളുകൾ ഇവിടേക്ക് വന്നു ചേരുന്നുണ്ട്। സൂര്യാസ്തമയം വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. 1683 മുൻപ് 160 വർഷക്കാലം ഈ പ്രദേശം മുഴുവൻ പോർച്ചുഗീസുകാരുടെ കൈവശമായിരുന്നു. പിന്നീട് 1683 ഡച്ചുകാർ ഈ പ്രദേശം പിടിച്ചെടുത്തു. തുടർന്ന് 112 വർഷം കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ ഈ പ്രദേശം പിടിച്ചെടുക്കുകയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധി വരെ കൈവശം വയ്ക്കുകയും ചെയ്തു. ഈ കൊളോണിയൻ കാലഘട്ടത്തിൽ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും നിർമ്മിച്ച പഴയ വീടുകളുടെ മിശ്രിതങ്ങൾ ഫോർട്ട് കൊച്ചിയിലെ തെരുവുകളിൽ നമുക്ക് കാണാനാകും. ഇനി നമ്മൾ പോകുന്നത് ഇവിടെ അടുത്തു തന്നെയുള്ള സെൻറ്റ് ഫ്രാൻസിസ് CSI ചർച്ചിലേക്കാണ്. 1503 പോർച്ചുഗീസുകാരാണ് ഈ പള്ളി നിർമ്മിച്ചത്. വാസ്കോഡ് ഗാമിയെ സംസ്കരിച്ച കല്ലറയുള്ളതും ഈ പള്ളിയിലാണ്. ഇതൊരു ദേശീയ സ്മാരകം കൂടിയാണ്. ദേശീയ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഈ പള്ളി ഇപ്പോൾ സംരക്ഷിച്ചു പോരുന്നത്. ആയിരത്തി 1524 വാസ്കോഡ് ഗാമയെ ഇവിടെ സംസ്കരിച്ചതിന് ശേഷം 14 വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മകൻ വന്ന് ഭൗതിക അവശിഷ്ടങ്ങൾ പോർച്ചുഗലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ പള്ളിക്ക് നേരെ പുറകിലുള്ള വീടാണ് 2007 പുറത്തിറങ്ങിയ മമ്മൂക്കിയുടെ ചിത്രമായ ബിഗ് ബിയിലെ ബിലാലിൻ്റെയും മേരി ടീച്ചറുടെയുമെല്ലാം
വീടായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ മട്ടാഞ്ചേരിയിലേക്ക് പോകാം. ഇവിടെ നിന്ന് 2 കിലോമീറ്റർ മാത്രമാണ് മട്ടാഞ്ചേരിയിലേക്കുള്ളൂ. മട്ടാഞ്ചേരിയിലെ ജൂത തെരുവും ജൂത സിനഗോഗും വളരെ പ്രസിദ്ധമാണ്. സിനഗോഗ് എത്തുന്നതുവരെ റോഡിൻ്റെ ഇരുവശങ്ങളിലും പലവിധ സാധനങ്ങൾ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. AD 600 ഈ പ്രദേശത്ത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരു ജൂത ന്യൂനപക്ഷവും ഉണ്ടായിരുന്നു. ആ ചരിത്രത്തെ ശരിവയ്ക്കുന്ന ഈ ജൂത തെരുവും ജൂത സിനഗോഗും ഇന്നും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പ്രാചീന കാലഘട്ടത്തിൽ നിർമ്മിച്ച ശില്പങ്ങളും കരകൗശല വസ്തുക്കളും ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇന്ന് ഞായറാഴ്ച ആയതിനാൽ തിരക്ക് വളരെ കുറവാണ്. ജൂത തെരുവിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങോട്ടേക്ക് നടന്നു വരികയാണ് കൂടുതൽ ഉത്തമം. ഇടുങ്ങിയ തെരുവുകളായതിനാൽ എല്ലാ വാഹനങ്ങളും ഇങ്ങോട്ട് കയറി വന്നാൽ ഇവിടെ കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. 1568 ഈ സിനഗോഗ് നിർമ്മിച്ചത്. പരദേശി സിനഗോഗ് എന്നും ഈ സിനഗോഗ് അറിയപ്പെടുന്നു. ഇന്ത്യയിൽ ആദ്യത്തെ സിനഗോഗ് 4-ാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂരിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒഴികെ എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ സന്ദർശനമുള്ളൂ. ശനിയാഴ്ച സിനഗോഗ് അവധിയായിരിക്കും. പ്രവേശനം പാസ് മൂലമാണ്. ഒരാൾക്ക് 10 രൂപയും സ്കൂൾ കുട്ടികൾക്ക് 5 രൂപയുമാണ് ഈടാക്കുന്നത്. സിനഗോഗിനുള്ളിൽ ഫോട്ടോ എടുക്കുന്നതിനോ വീഡിയോ എടുക്കുന്നതിനോ ഉള്ള അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. വിദേശികൾ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണിത്. ഇനി നമ്മൾ തിരിച്ചു പോകുന്നത് തോപ്പുംപടി പഴയ പാലം വഴിയാണ്. വേമ്പനാട്ടുകായലിന് കുറുകെ 1940 ബ്രിട്ടീഷുകാർ പണിത പാലമാണിത്. ഈ പാലത്തിൻ്റെ മധ്യഭാഗം ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ കായലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് തടസ്സമില്ലാതെ പോകാനായിരുന്നു അന്ന് ഈ പാലം അങ്ങനെ പണികഴിപ്പിച്ചത്. ഇപ്പോൾ ഈ പാലത്തിലൂടെ ചെറിയ വാഹനങ്ങൾ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. വലിയ വാഹനങ്ങൾക്ക് വേണ്ടി പുതിയൊരു പാലം ഇതിന് ബദലായി അപ്പുറത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഈ 2 ലോഹ കമാനങ്ങളുടെ ഇടയ്ക്കുള്ള ഭാഗങ്ങളാണ് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയോട് വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.